ഇങ്ങനൊരു ഭാഗ്യം കിട്ടി ഇങ്ങനെ വൃദ്ധസഞ്ജീവനി ക്രിയ എന്ന് പറയുന്നൊരു ഇവിടുത്തെ ഇങ്ങനെ ഒരു ക്രിയ ചെയ്യാൻ അങ്ങനെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാനും ഇത് അനുഭവിച്ചറിയാനും കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നാഡികളിലേക്ക് എനർജി നമ്മൾ റിലീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് അനുഭവിച്ചറിഞ്ഞൊരു സംഭവമാണ്. അത് നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ യോഗയും കാര്യങ്ങളും എക്സർസൈസും ജിംനേഷ്യവും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടാത്ത ആ ഫീൽ ഉണ്ടല്ലോ നമുക്ക്, അത് ഞാൻ അടിയിലേക്ക് എനർജി സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എത്ര നല്ല രീതിയിൽ അറിയാൻ പറ്റും. അത് നമുക്ക് അനുഭവവേദ്യമാവുന്ന പ്രതീക്ഷ കൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നന്ദി.